സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബട്ടർ ചിക്കനാണ്. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ: ഇത് 1 കിലോൻ്റെ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പാകത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, ഇതെല്ലാം പിന്നെ 2 ടേബിൾ സ്പൂൺ തൈര്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് കുഴച്ച് വെക്കാം. എല്ലാ പൊടികളും കൂടി കുഴച്ചതിന് ശേഷം നമുക്കൊരു 30 മിനിറ്റ് ഈ മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിക്കണം. 2 ടേബിൾ സ്പൂണ് ബട്ടറും ചേർക്കുക. ഇതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ബട്ടർ നല്ല ഉരുകിയിട്ട് ഓയിലും കൂടിയിട്ട്, ഇത് ബട്ടർ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലും കൂടിയിട്ട് ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചിക്കൻ ചേർക്കാം. ഞാനിത് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിലർ എല്ലില്ലാത്ത ചിക്കനാണ് ചേർക്കുക. ഒന്നതിൽ കിടന്നിട്ട് മുരിഞ്ഞ് വരട്ടെ. പൊരിക്കാൻ വെച്ച ചിക്കന് ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം നമുക്കിങ്ങനെ മറിച്ചിടാം. ഇത് നമ്മൾ സാധാ ചിക്കൻ ഫ്രൈ ചെയ്യണ പോലെ അധികം മുരിയൊന്നും വേണ്ട. അത് പകുതി മുരിഞ്ഞാൽ നമുക്ക് എടുക്കാം. നന്നായി ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിങ്ങനെ എടുത്താൽ മതി. കുറച്ചും കൂടി വേവാനുണ്ട്. നന്നായി നമുക്ക് ഇളക്കി യോജിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. നമ്മളിത് കറിയിലിട്ടിട്ട് അധികം വേവിക്കാത്തതുകൊണ്ട് ഇറച്ചി നന്നായി കുറച്ച് വേവാവണം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. സിമ്മിലിട്ടിട്ട് വേണം വെക്കാൻ. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണം. നമ്മുടെ ചിക്കൻ്റെ 2 ഭാഗം ഒരേപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ 2 ടീസ്പൂണ് ഓയിൽ ഒഴിക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് 2 സവാള അരിഞ്ഞത് ചേർക്കാം. സവാള ഒന്ന് വഴന്ന് വരട്ടെ. സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതധികം ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഒരു പകുതി ഇത്ര ആയാൽ മതി. പകുതി കുക്കായാൽ മതി. അതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചേർച്ചത് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റാം. അതിലോട്ട് 4 തക്കാളി അരിഞ്ഞത്, ഒരു 10 അണ്ടിപ്പരിപ്പ്, ഇതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത് ചേർക്കാം. പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി
ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തിളച്ച വെള്ളം ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. നമുക്ക് ഒന്ന് മൂടി വെക്കാം. നന്നായി വേവിക്കുക മൂടി വെച്ചിട്ട്. വഴറ്റാൻ വെച്ച മസാല നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. തയ്യാറാക്കിയ മസാലക്കൂട്ട് ഇതുപോലെ നമ്മൾ തണുത്തിട്ട് ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനിയൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. അരിപ്പ വെച്ച് ഇതുപോലെ ഒഴിച്ച് അരിച്ചെടുക്കണം. തക്കാളിയുടെയും എല്ലാ ഇതിൻ്റെ സവാളയുടെയും എല്ലാം ഇത് അടിയാത്തതുണ്ടെങ്കിൽ പോരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. മുഴുവൻ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ വേസ്റ്റ് നമുക്ക് കളയാം. പാൻ വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഈ ഗ്രേവി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്രേവിയിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര, ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. 2 ടേബിൾ സ്പൂൺ ബട്ടർ, ഒരു പച്ചമുളക്, ഇതൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കും. ഇതൊന്ന് തിളക്കട്ടെ. ഇങ്ങനെ ഗ്രേവി ആയി നമുക്ക് അതിലേക്ക് എന്താണ് കുറവുള്ളത്, ഉപ്പോ എരിവോ എന്താ കുറവുള്ളതെന്നൊക്കെ നമ്മൾ ഇപ്പോൾ നോക്കിയാൽ മതി. നമ്മുടെ ഗ്രേവി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഗ്രേവി അധികം തിക്കാണെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അധികം കട്ടി ഓർക്കണ്ട, തിക്കായിട്ടാണ് ഈ കറിയുടെ സ്റ്റൈല്. ചിക്കൻ ഇട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് കസൂരി മേത്തിയും ഫ്രഷ് ക്രീമും ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം.